முக்கியமான ஒரு நபர், ஓகே 2 வருஷம் வரல, 3 வருஷம் வரல, 5 வருஷம் கூட எடுத்துக்கலாமே. ஐ திங்க் வில் கெட் டயர்ட். ஓகே, ஒரு பிரேக் அப்புறம் அந்த படத்தை பண்ணலாம் அப்படின்னு நினைக்கலாம். பட் எப்படி இவர் வந்து 16 இயர்ஸ் ஜஸ்ட் ஃபார் ஒன் மூவி? ஐ திங்க் ஹேட்ஸ் ஆஃப் டு ஹிம், பிகாஸ் ஐ திங்க் அவரோட விஷன் அவ்வளோ கிளியராக இருந்திருக்கு. ஈ வாண்டட் இந்த மூவி நான் பண்ணியே ஆகணும். அதோட சக்ஸஸ் தான் இன்னைக்கு நம்ம எல்லாருமே ஒன்று கூடியிருக்கோம். ஸோ இட்ஸ் டைம் ஃபார் அஸ் டு வெல்கம் அவர் அவார்ட் டைரக்டர் Blessy sir, please to share a few words, please. வணக்கம். இந்த படத்தை பற்றி நான் ஏதாவது பேசிக்க முடியல, பிகாஸ் ஃபஸ்ட்டு படம் தான் பேசணும், அதுக்கப்புறம் தான் எனக்கு பேசி வரும். இப்போ இங்கே இருக்கும்போ எவ்வளோ ஞான் ஹாப்பியாக இருக்கேன், பிகாஸ் பிருத்விராஜ் சொன்ன மாதிரி லாஸ்ட்டு ஐ திங்க் 20-25 இயர்ஸ்க்கு அப்புறம் இது மாதிரி ஒரு மனிதனை பார்க்கதில்லை, ஏஆர் சார் மாதிரி. காரணம், நம்ம ஒரு கேரளாவிலே ஒரு சின்ன ஸ்டோரி அவங்ககிட்ட சொல்லும்போ என்னோட மைண்டில் இந்த கேரக்டருடைய டெப்த்து தான் எனக்கு இருந்தது. என்கிட்ட பெரிய ப்ரொடக்ஷன் இல்லை, எதுவும் இல்லை. சிம்பிளாக ஒரு ஸ்டோரி அவர்கிட்ட சொல்லி கொடுக்கும்போ அதோட டெப்த்து எவ்வளவும் இருக்கே. இந்த காலத்துக்கு இந்த படத்துக்கு ஆவசியம்னு நினச்சி அவரே இனிஷியேட்டிவ் பண்ணி இதனால்தான் இப்போ நீங்கள் கூட்டத்துக்கு மேலே நமக்கு ஒரு ப்ரெஸ் மீட் மாதிரி வர்றதுக்கு ஒரு டைம் கிடச்சது. எவ்வளோ அவர் இந்த படத்தோடு ஐ திங்க் நான் ட்ராவல் பண்ணி லாஸ்ட் 7 இயர்ஸாக 2017 ஆன்வேர்ட்ஸ் அவர் இந்த படத்தோடு ட்ராவல் பண்ணிகிட்டே இருக்கேன். ஐ திங்க் நிஜமாக சும்மா அவரை வச்சுட்டு போய் சொல்லல, நிஜமாக தான் இந்த ஒரு ஆர்டிஸ்ட்டு அவரோட மியூசிக்கு அவர் பண்ணது படத்துக்காக இவ்வளோ டெடிக்கேட் பண்ணது, ஐ திங்க் அது சொல்லித்தான் ஆகணும். அதுதான் என்னோட நன்றி. இப்போ இதில் அறிய நிறைய பேர் இருக்கு. பிருத்விராஜ் இப்போ என்னோட தம்பி மாதிரி தான், அதுதான். அதுக்கு மேலே எதுவும் சொல்ல வேண்டியில்லை, பிகாஸ் லாஸ்ட்டு 16 இயர்ஸாக நம்ம அவன் சொல்லியாச்சு, அவன் மேரேஜ் ஆயிடுச்சு, குழந்தை ஆயிடுச்சு, எல்லாமே ஆயிடுச்சு. பட் அப்போ கூட எனக்கும் அவனும் தமிழுள்ள டயலாக்ஸ் ஒன்லி அபவுட் ஆடு ஜீவிதம். ஆக்சுவலாக வேற எதுவும் பேசுறதுக்கு இன்பிட்வீன் இல்லை, எப்போ பார்த்தாலும் அது தான் பேசிகிட்டே இருந்தது. அண்ட் சுனில் என்னோட கேமரான், இப்போ ஞான் எவ்வளோ இமேஜின் பண்ணது அந்த அளவுக்கு அதுக்கு மேலே ஓகே இன்னைக்கு விஷல் கொடுத்தது சுனில். சுனிலும் ഞാനിവിടെ പ്രസൻ്റ് ചെയ്യുകയാണ് നിങ്ങൾക്ക്. ജിമ്മി, ജിമ്മി ക്യാരക്ടർ ആക്ച്വലി ഇന്ത ബുക്കിലെ മോസസ് മാതിരി താൻ അന്ത റൈറ്റർ എഴുതി വച്ചിരിക്കേ, ബിക്കോസ് ഇവങ്ങളെല്ലാമേ ഡെസേർട്ടിൽ നിന്ന് എടുത്തിട്ട് കാപ്പാത്തുക്കാകെ പോയിരിക്കണ ഒരു ഗോഡ് എല്ലാ പ്രസൻസും ഇരിക്കണ ഒരാളും അതിൽ തന്നെ. അതുക്ക് അവരുടെ ഫിസിക്ക്, അവരുടെ പ്രസൻസ്, അവരുടെ സ്മൈല്, നിങ്ങൾക്ക് തരുമല്ലേ അവരുടെ ബ്യൂട്ടിഫുൾ സ്മൈല്, എല്ലാമേ അത് ക്യാരക്ടർക്ക് ഒത്തു വന്നച്ച്. വളരെ ரொம்ப നന്ദി. ഇത് പടം കേരള മക്കൾ മട്ടുമല്ലേ, ഇതുമാതിരി സർവൈവൽ നമ്മ സൗത്ത് ഇന്ത്യയിലെ നിറയെ പേര് ഗൾഫിലെ സിംഗപ്പൂരിലെ മലേഷ്യയിലെ എല്ലാമേ പോയി രൊമ്പ ആൾക്കാർ വലിയ അച്ചീവ്മെൻറ്റ്സ് എല്ലാം പണി വലിയ പണമെല്ലാം സമ്പാദിച്ചിരിക്കുന്നവരെ മട്ടുംതാണ് നമുക്ക് തരും. ബട്ട് നിറയ ആൾക്കാർ ലൈഫ് മിസ്സിങ് അയച്ച്, ഫാമിലി മിസ്സിങ് അയച്ച് ഇപ്പോഴും അലഞ്ഞിട്ടേ ഇരിക്കേ, നമുക്ക് തരില്ലേ. അതുമാതിരി അന്ത നജീബുടെ ഒരു സ്റ്റോറി താൻ ഇത്. ബട്ട് എതുക്ക് ഹോപ്പ് ഒരു സോങ്
പ്രൊമോഷനുക്കാക പണിയതെന്ന് വെച്ചാൽ അതുക്കും കാരണം റഹ്മാൻ സാർ താൻ. കാരണം ഇതിലെ ഇന്ന പടത്തോടെ ഒരു പൊളിറ്റിക്സ് കൂടെ അത് താൻ. എതുക്ക് ഇന്ന പടം എന്നാ പേശതെന്ന് വെച്ചാൽ എവളോ നമ്മ സ്ട്രഗിൾ പണിയാലും സർവൈവ് പണിയാലും ഉള്ളിലൊരു ഫയർ ഇരുന്നാൽ ഹോപ്പ് ഇരുന്നാൽ ലൈഫിലെ തിരുപ്പി സക്സസ് പണിലാം ലൈഫ് തിരുപ്പി എടുക്കലാം അന്ത മാതിരി ഒരു വാർത്ത. ബിക്കോസ് നൗ ഡേയ്സ് നമുക്ക് തരും ടെൻത്തിലെ മാർക്ക് ഫെയിലയച്ചാൽ അപ്പ സൂയിസൈഡാകും, ഏതോ ഒരു എക്സാമിനുക്ക് മാർക്ക് കമ്മി അയച്ചാൽ അപ്പ വഴക്ക് പറയുമെന്ന് നനച്ച് ഒളിച്ചു പോയിടും അല്ലെങ്കിൽ സൂയിസൈഡ് പണിടും. അന്ത മാതിരി ഡിപ്രഷനിൽ പോയിരിക്കുന്ന ഒരു ലെവലിലെ ഹോപ്പ് ഇരുന്നാൽ ഇന്ന സബ്ജക്റ്റുക്ക് എവളോ കഷ്ടപ്പെട്ടാൽ കൂടെ ഒരു നാൾക്ക് തിരുപ്പി സക്സസ്സിലെ വരാം എന്നുള്ളൊരു മെസ്സേജ് താൻ ഇതിലൂടെ മെയിൻ ആ പൊളിറ്റിക്സ് അന്ത ഇത് താൻ നമ്മ വി ആർ ട്രൈങ് ടു ടെല്ലിങ് ത്രൂ ദിസ് മൂവി. എല്ലാവർക്കും ഇന്ന പടത്തിൽ നിങ്ങൾ പാത്ത് അതുക്ക് സപ്പോർട്ട് പണമെന്ന് ആശിക്കുന്നു. താങ്ക് യു. താങ്ക് യു സർ, താങ്ക് യു സോ മച്ച്. And sir, ore ore kelvi da unga kitta sir, edho ore serious discussion poittu irukku. Blessy sir, just one question to you. So neenga sonninga adhaadu ore book vandu namba padama edukkumbodhu and the connect to the audience neriya edirpaarppugal romba jaasthi irukum. So what was one thing you wanted to do? Okay, adha Najib maadhiri ore character eduthu na padama makkal kitta kudukkanum. What was that one thing? Why was it actually? ആക്ച്വലി എനിക്ക് തമിഴ് നല്ല വരാതെ അതർവൈസ് ഇതൊക്കെ മേലെ പേശണമെനിക്ക്. ഇപ്പോൾ ഒരു 3 മന്ത്സ് ബാക്ക് നമ്മ പടത്തോടെ പ്രൊമോഷനുക്കാക ആക്ച്വലി എല്ലാവരും നജീബ് നജീബ് മാതിരി പേശിട്ടേ ഇരിക്കെ നജീബുടെ വീട്ടിലെ സൈനു എന്നൊരു ക്യാരക്ടർ ഇരിക്കെ ഇവരുടെ വൈഫ് വേറെ ആഫ്റ്റർ ഇവർ പോകുമ്പോൾ അവർ പ്രഗ്നൻ്റ് ആയിരുന്നത് 3-4 മന്ത്സ് പ്രഗ്നൻ്റ് ആയിരുന്നു. അന്ത ആൾ നമ്മ എതും ചൊല്ലില്ല അല്ലേ. ഐ തോട്ട് ഇന്ന് ഇന്ന പടത്തേക്ക് പ്രൊമോഷനുക്കാക അതർവൈസ് അല്ലെങ്കിൽ ഇന്ന പടത്തുകൂടെ ഒരു നെക്സ്റ്റ് വ്യൂ മാതിരി അന്ത പൊണ്ണുടെ ഒരു എന്നാ സ്ട്രഗിൾ കൊഞ്ചം കാട്ടണമെന്ന് തിങ്ക് പണിയിരുന്നു. അപ്പോൾ താൻ എന്നോട് ഒരു ഫ്രണ്ട് ചൊല്ലിയച്ചേ ഇപ്പോൾ റീസൻ്റ് ആ തമിഴ് പത്രികയിൽ വന്നിരിക്കെ ഏതോ ഒരു ലേഡി ഹസ്ബൻഡ് വെളിയൂരിൽ പോയിട്ട് 2 ഇയേഴ്സ് ആ വെയിറ്റ് പണിയിട്ടേ ഇരുന്ന് അപ്പം മാരേജ് മുടിഞ്ച് ഏതോ 2 വീക്സ് അപ്പുറം താൻ അവർ വെളിയൂർ പോയത്. ബട്ട് അവരെ മിസ്സിങ് അയച്ച് ആഫ്റ്റർ 2 ഇയേഴ്സ് അയച്ചിട്ട് എന്താ റിലേറ്റീവ്സ് പേരൻസ് എല്ലാം ചൊല്ലി ഫോഴ്സ് പണി ഇന്ന പൊണ്ണിനെ മാരേജ് പണിയച്ച് പുതുസാ ഒരാൾ മാരേജ് പണിയച്ച് അന്ന് മാരേജ് മുടിഞ്ഞതൊക്കെ അപ്പുറം ആഫ്റ്റർ 1 വീക്ക് എന്താ ഫസ്റ്റ് ഹസ്ബൻഡ് തിരുപ്പി വന്നു. അത് പത്രികയിലെ ഞാൻ ഉങ്ങൾക്കെല്ലാം തിരിഞ്ഞ വാർത്ത എന്ന് നിനക്ക്. സോ അന്ത മാതിരി നിറയെ വിഷയങ്ങൾ നമ്മക്കിട്ട് നടന്നിട്ടേ ഇരിക്കെ അതിലൊന്ന് മട്ടും താൻ നജി. താങ്ക് യു സർ, താങ്ക് യു. ഉങ്ങളോട് വിഷൻ വന്ന് ரொம்ப ക്ലിയറാ ഇരുന്നതിനാൽ தான் கண்டிப்பா இவ்ளோ தூரம் ஐ திங்க் இன்னைக்கு நம்ம எல்லாருமே ஒன்னு சேர்ந்திருக்கோம் அப்படின்னு சொல்லலாம். சோ உங்க வெர்ஷன்லயே சொல்லணும், ஐ திங்க் எவ்ரி பிரெத் இஸ் அ பேட்டில். சோ ஐ திங்க் இட் வாஸ் அ பிக் பேட்டில் அண்ட் ஐ திங்க் March 28th தியேட்டரில் வரப்பொழுது. ஸோ கண்டிப்பாக ஒரே ஒரு விஷயம் தான், ப்ரெஸ் அண்ட் மீடியா பீப்புள், நீங்கள் இன்றி நாங்கள் இல்லை. ஸோ எப்பொழுதுமே உங்களோட சப்போர்ட் எங்களுக்கு தேவை அப்படின்னு சொல்லிடுறோம்.